നമസ്കാരം. നരവേഷ്ക്ക് വേണ്ടി താവളം. ഈ ഇലക്ഷന് നിൽക്കുന്ന സ്ഥാനാർത്ഥികൾ അത് ഏത് പാർട്ടിയിലാണെങ്കിലും നിങ്ങൾ കോടികൾ മുടക്കി അനൗൺസ്മെന്റ്, വാഹനത്തിൽ അനൗൺസ്മെന്റ് ചെയ്യണ്ട, വമ്പൻ ബാനർ വെക്കണ്ട, പാടത്ത് പണി ചെയ്യുന്ന പാവപ്പെട്ടവരെ അച്ഛനമ്മനെയും കൂടെ നിന്ന് ഫോട്ടോ എടുക്കണ്ട, നിങ്ങൾ ഒന്നും ചെയ്യണ്ട. നിങ്ങൾ അടുത്ത ഇലക്ഷനെങ്കിലും ഇതേപോലെ സ്ഥാനാർത്ഥിയെ നിൽക്കുന്നവർ നിങ്ങൾ ഇലക്ഷന് മുമ്പ് ജനങ്ങളോട് കാണിക്കുന്ന സ്നേഹവും പറഞ്ഞ വാഗ്ദാനങ്ങളിലും 50%, 100% ജയിച്ച ശേഷം നിങ്ങൾ ചെയ്താൽ മതി. ഓട്ടോമാറ്റിക്കായി അടുത്ത ഇലക്ഷൻ നിങ്ങൾ ജയിക്കും. നിങ്ങൾ 5 വർഷത്തില് 3 വർഷം നിങ്ങൾ എൻജോയ് ചെയ്തോളൂ. 2 വർഷം ജനങ്ങൾക്ക് വേണ്ടി, ഈ വോട്ട് ചെയ്ത് ജനങ്ങൾക്ക് വേണ്ടി നിങ്ങൾ എന്ത് ചെയ്താൽ അടുത്ത ഇലക്ഷന് നിങ്ങൾ പരസ്യത്തിൽ പണം ചെലവാക്കേണ്ടി വരില്ല.